ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്നത്തെ നമ്മുടെ വീഡിയോ ചിക്കൻ പോപ്കോണിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ വീട്ടിൽ തന്നെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ക്രിസ്പി ആയിട്ടുള്ള ചിക്കൻ പോപ്കോൺ എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ ഇനി നമുക്കിത് ഉണ്ടാക്കാൻ തുടങ്ങാം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ കുറച്ച് ബോൺലെസ് ചിക്കൻ എടുത്തിട്ടുണ്ട്. അതിങ്ങനെ ചെറുതാക്കി ക്യൂബാക്കി കട്ട് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിത് ആദ്യം മാരിനേറ്റ് ചെയ്യണം. അപ്പോൾ അതിനായിട്ട് ആദ്യം നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ഒരു ടീസ്പൂണ് ഇഞ്ചിയും വെളുത്തുള്ളിയും അരച്ച നീര് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇഞ്ചിയും വെളുത്തുള്ളി നന്നായിട്ട് ചതച്ചതിന് ശേഷം അതിൻ്റെ നീര് മാത്രം എടുത്തതാണ്. ഇനി ഇതിലേക്ക് കുറച്ച് ചെറുനാരങ്ങ നീരും കൂടി ചേർത്ത് കൊടുക്കാം. ഇവിടെ വളരെ കുറച്ച് ചിക്കൻ മാത്രമേ എടുത്തിട്ടുള്ളൂ. ഇനി നമുക്കിതിലേക്ക് ഒരു ടീസ്പൂണോളം മുളക് പൊടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ കാശ്മീരി മുളക് പൊടിയാണ് നല്ലത്. ഇതിലേക്ക് ഒരു അര ടീസ്പൂണ് സോയാ സോസ് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് അത്ര തന്നെ ചില്ലി സോസും കൂടി ചേർത്ത് കൊടുക്കാം, അര ടീസ്പൂണ്. ഇതിലേക്ക് അത്ര തന്നെ, അതായത് അര ടീസ്പൂൺ തന്നെ കെച്ചപ്പ് ചേർത്ത് കൊടുക്കാം, ടൊമാറ്റോ സോസ്. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ട് തന്നെ മിക്സ് ചെയ്യാം. ഇനി നമുക്കിത് ഒരു 10 മിനിറ്റ് നേരം ഒന്ന് മാറ്റി വെക്കാം. അതിന് ശേഷം നമുക്ക് രണ്ടാമത്തെ മാരിനേഷൻ ഉണ്ട്. അപ്പോൾ ആദ്യം ഇതിൽ നിന്ന് ഓരോന്ന് വീതം എടുത്തതിന് ശേഷം ഫസ്റ്റ് മൈദയിലിട്ടിട്ട്, അപ്പോൾ മൈദപ്പൊടിയിലിട്ടിട്ട് ഒന്ന് കോട്ട് ചെയ്തെടുക്കാം. ഇനി നമുക്ക് ഒരു മുട്ട നന്നായിട്ട് പതിപ്പിച്ച് വെച്ചതാണ്, അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഈ മുട്ടയിലൊന്ന് മുക്കിയെടുക്കാം. ഇനി നമുക്കിത് ബ്രെഡ് ക്രംസിൽ ഇട്ട് കൊടുക്കണം. ബ്രെഡ് ക്രംസിൽ ഇട്ടിട്ട് ഒന്ന് റോൾ ചെയ്തെടുക്കാം. അപ്പോൾ ഇത് ഇത്രയേ ഉള്ളൂ. ഇനി അപ്പോൾ സ്നാക്ക് പോലെ ഇങ്ങനെ കുറിക്കാനൊക്കെ പറ്റിയിട്ടുള്ള സാധനമാണ്. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്യണം, എന്തായാലും ഇഷ്ടപ്പെടും. പിന്നെ ഇതിൽ എല്ലാ സാധനങ്ങളും നമുക്കിപ്പോൾ കിട്ടുന്ന സാധനങ്ങൾ തന്നെയാണ്. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്യുക, എന്നിട്ട് ഫീഡ്ബാക്കൊക്കെ അറിയിക്കുക. പിന്നെ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന ചുവന്ന സബ്സ്ക്രൈബ് ചെയ്ത ബട്ടണില്ലേ, അതൊന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഒരു ബെല്ലൈക്കൺ വരും. അപ്പോൾ അതിൽ കാണുന്ന അപ്പോൾ അതിൽ 3 ഓപ്ഷൻസ് ഉണ്ടാവും. അത് പ്രസ് ചെയ്യുമ്പോൾ അപ്പോൾ അതിലുള്ള മേലുള്ള ഓൾ എന്നുള്ളതും കൂടി നിങ്ങൾ പ്രസ് ചെയ്യണം. എന്നാലാണ് ഞാൻ പുതിയ വീഡിയോസ് ഇടുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടുള്ളൂ. ലൈക്ക് ചെയ്യാനും ഫ്രണ്ട്സിനും ഫാമിലിക്കും ഷെയർ ചെയ്യാനും കൂടി ചെയ്യുക. അപ്പോൾ ഇൻഷാ അല്ലാഹ് നമുക്ക് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.